വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ജീസസ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെ? അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി വ്ളോഗുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്ലൈ എന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് പ്രാവശ്യത്തെ ഞാൻ ഈ ഇൻട്രോ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്ലൈ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മൾ ഡെയിലി. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു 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 നമ്മുടെ വാച്ചേഴ്സൊക്കെ കൂടുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുന്നുണ്ട്. മൈ ഗോഡ്. ഓക്കെ, അപ്പോൾ ഇന്നും നമ്മളൊരു ഈവനിങ് വ്ളോഗ്, ലൈക്ക് നമ്മുടെ ഈ ഒരു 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 വ്ളോഗാണ്, ഡെയിലി വ്ളോഗ് പോലെയൊക്കെ നമുക്ക് ഒരു വ്ളോഗ്, ഓക്കെ, ഈവനിങ് വ്ളോഗ് നല്ല ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമ്മൾ, ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഏകദേശം ഇപ്പോൾ 4:50 ആയി, 4:50 ഒക്കെ ആയി. ഞാനൊരു 4:10, 4:15 ഒക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അപ്പോൾ ഞാൻ കുളിച്ച് എല്ലാം കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഈ ചായക്കുള്ള കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വരാം. അതിന് മുന്നേറ്റ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് സമയത്ത് തൊട്ടടുത്തുള്ള സ്പീഡാകുന്നുണ്ടായി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇരുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഗൈസ്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ചാനലുണ്ട്, നിങ്ങൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അവൻ്റെ പേര് റിഹാൻ എന്നാണ്. ഇതാണ് അവൻ്റെ ചാനൽ. സോ ഈ ചാനൽ ലിങ്ക് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, എൻ്റെ കസിൻ്റെ ചാനലുണ്ട് കേട്ടോ. ഇതാണ് ചാനൽ. അവൻ്റെ പേര് ഇംതിയാസ് അഹമ്മദ് എന്നാണ്. ചാനലിൻ്റെ പേരും സെയിം പേരിനെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ജസ്റ്റ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. പിന്നെ വന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള പോൻ്റെ ചാനലാണ്. പോൻ്റെ ചാനലിൽ ഇതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതുവരെ നിങ്ങൾ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ജീസസിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇതുവരെ ആരും ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. എല്ലാവരും കയറിട്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇതെന്താണ്? ഈ ഇല. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് മഞ്ഞളുടെ ഇലയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു മഞ്ഞളുടെ ഇലയിലാണ് നമ്മൾ അട ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതല്ല ഗൈസ്, ഇലയില്ലാത്ത കാരണം ഞങ്ങൾ ചെയ്തതാണ്. എന്താ ചില നമ്മുടെ മുറ്റത്ത് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇല എന്ന് പറയുന്നത് അത് കാരണമായിട്ടോ ഞങ്ങൾ ഇത് ചെയ്യണത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന എന്താ ഇവിടെ തലയിൽ തൊപ്പിയൊക്കെ നിൽക്കുന്നത്? ഒന്നാമത് തട്ടിട്ട് നിൽക്കുന്ന പരിപാടി അകത്തില്ല. പിന്നെ നാട്ടുകാര് കാണുമ്പോ ഒരു പ്രശ്നമാണല്ലോ. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ഉരുട്ടുകയാണ്. ഉരുട്ടുക ഉരുട്ടുക ഉരുട്ടുകയാണ് ഗൈസ്. ഇനി സാധാരണ പോലെ തന്നെ അമർത്തും. അധികം ശർക്കര വെക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് ഇതുപോലെ മറ്റേ നമ്മുടെ സാധാരണ ഇലയുടെ അത്ര വീട്ടിലാണ് പക്ഷേ വെറുതെ കുറെ ഭാഗം വേസ്റ്റ് ആവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇത് കട്ട് ചെയ്യാം. കളവപ്പട്ടന്റെ ഇലയിലും പൂവന്റെ ഇലൊക്കെ പണ്ടുള്ള ചെയ്യലുണ്ട്. വാഴന്റെ ഇല ചെയ്യലുണ്ട്. പിന്നെ നമ്മളിവിടെ പുഴുവിന്റെ ഇല എന്താ പറയുക, എത്രക്കും അറിയുന്നില്ല ഇങ്ങനെ ചെയ്യല്. അപ്പൊ അതൊന്നും ഇല്ലാത്തത് കാരണമാണ് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഇതിലേക്ക് വെക്കും. ഒരെണ്ണായി, രണ്ടെണ്ണായി, മൂന്നെണ്ണായിട്ട്. ഇതിപ്പോ മൂന്നെണ്ണ ഇപ്പൊ വെച്ചിട്ടുള്ളൂ. ആവാനുണ്ട്, ആ പകരം വെക്കാം. പിന്നെ ഇവിടെ എല്ലാവർക്കും മധുരം ഇവർക്ക് മാത്രം ഉണ്ടോ മധുര ഇഷ്ടം? നമുക്ക് കുറച്ച് മസാല വീണ്ടും പഴിച്ചുകൊണ്ട് വന്നു. പിന്നെ മഴ പെയ്തിട്ട് എന്ത് സാധനം കൊണ്ടു തന്നെ നമ്മൾ കഴിക്കും. പിന്നെ മഴ അങ്ങനെ ഇറങ്ങിയിറങ്ങുന്ന സാധനമാണ്, നല്ല മഴയാണ്. ഞങ്ങളുടെ എല്ലാ പരിപാടികളും വൈകിട്ടായിരിക്കും, കാരണം രാവിലെ ഞങ്ങൾ എല്ലാവരും പോകും. പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് 4 മണിക്ക് ഇവിടെ ബാക്കി ഉണ്ടായിരുന്നു അരിപ്പൊടി വെച്ച് ചെയ്യാണ്. രാവിലെ നമ്മൾ ഉണ്ടാക്കിയ 10:30 രാവിലെ. അപ്പോൾ കുറച്ച് ബാലൻസ് വന്നു. അപ്പോൾ അതിലേക്കുള്ള കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് വന്നിട്ട് വീണ്ടും തന്നെ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾക്കൊന്നും വേണ്ട. അപ്പോഴാണ് പിന്നെ
ഇത്തിരി നാളികേരം ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. ശർക്കര ഇട ലേസി ആണല്ലോ വിചാരിച്ചിട്ട് അതിന്റെ മുകളിൽ വെക്കി വെക്കി. അതാ ഇരിയാണ് കുപ്പിയിലേക്ക് രാത്രി ഇത് കുപ്പിയിൽ കാണിച്ചോട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്തതാണ് ഇതിന് മഞ്ഞളുടെ ടേസ്റ്റ് വരുമോ ഇനി വേറെ എന്തെങ്കിലും മണം വരുമോ നമുക്ക് അറിയില്ല. നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാങ്ങിന്റെ ഇല നോക്കുന്നത് മഞ്ഞളിന്റെ ഇല ഇവിടെ മാങ്ങേഞ്ചിയുണ്ട് മഞ്ഞളും ഉണ്ട്. മഹാമണ്ടന്മാരാണ് ഗൈസ് ഞങ്ങൾ എല്ലാം. ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായി നല്ല മാങ്ങേഞ്ചിയുടെ മണം മണത്ത് നോക്കും. ആ ഏതായാലും ഒരേ സാധനം ഇവിടെ വരുന്നോണ്ടിരിക്കാണ് എനിക്ക് വിശക്കുന്നുണ്ട് ഗൈസ്. നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് പോകുമോ? പിന്നെ ഒരു വെള്ളം തിളപ്പിക്കും, അതിന്റെ ആവി നമ്മൾ ഇതിലേക്ക് ആക്കും, അപ്പോൾ ഇത് വരും. അല്ല അറിയാത്തവരുണ്ടാവല്ലോ. എങ്ങനെയാണ് സ്റ്റീം ചെയ്യുന്നത്? ഞങ്ങൾ ഞാനിപ്പോ മണത്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും വിചാരിക്കും ഇത് മഞ്ഞളല്ല ഉണ്ടാക്കിയതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ മഞ്ഞളല്ല ഉണ്ടാക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് രസമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും? ഞങ്ങൾ നോണാന്ന്. അപ്പൊ ഞാൻ മണത്ത് നോക്കിയത് ഒരു നല്ല കാര്യമില്ലേ? അപ്പൊ നമുക്ക് അത് അടച്ചേക്ക്. ആ അത് അത് വെച്ചിട്ട് അടച്ചേക്ക്. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി ഇത് വേവട്ടെ. വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ നിങ്ങൾ വേറെ എന്തെങ്കിലും ഒക്കെ പറഞ്ഞിരുന്നു. സ്കൂളിൽ എന്തൊക്കെയായിരുന്നു ഇന്നത്തെ സ്കൂളിലെ വിശേഷം? എനിക്കൊരു പണി തന്നിട്ടുണ്ട്. സോ എന്താണ് പണി എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. സോ നമ്മൾ ഒരു ഗ്ലാസ് എടുക്കാം. ഗ്ലാസ് മീൻസ് ഒരു ജാർ. ഈ ജാറിലേക്ക് നമ്മളുടെ വീട്ടിൽ ഇപ്പം നമ്മൾ ഇവിടെ പാല് മേടിക്കുന്നുണ്ട്. ദാറ്റ് ഈസ് നമ്മുടെ ഇവിടുത്തെ വീട്ടിൽ നിന്ന്, ദാറ്റ് ഈസ് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പാല് മേടിക്കുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് ഇന്നലെ നമ്മൾ കുടിച്ചതിൻ്റെ മീൻസ് തിളപ്പിച്ച് നമ്മൾ കുടിച്ചു. കുടിച്ചതിൻ്റെ ബാക്കി പാലാണ് കേട്ടോ. അപ്പോൾ ബാക്കി പാല് ഇതിലുണ്ട്. അപ്പം ഈ പാല് ഞാൻ എന്താണ് ഈ ഒരു ജാറിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ തൈര് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. നമ്മൾ തൈര് വീട്ടിൽ ഉണ്ടാക്കാൻ കണ്ടല്ലോ. ഓക്കെ, നല്ല ഫ്രഷ്, എന്താ പറയുക, കെമിക്കലൊന്നും ഇല്ലാത്ത അടിപൊളി തൈര. ഓക്കെ, അപ്പം നമ്മൾ തൈര് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ. അപ്പം നമുക്ക് ഇനി ജാറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ മുഴുവൻ പാൽ വെക്കണം മാ? മാ, ഈ മുഴുവൻ പാൽ വെക്കണോ? മുഴുവൻ പാലും ഒഴിക്കണോ? ഓക്കെ, ഇത് ഓൾറെഡി പിരിഞ്ഞ പാലല്ലേ. ഓ ഗൈസ്, ഇത് കേട് വന്ന പാലാണ് ഗൈസ്. കേടുന്ന പാൽ മീൻസ് പിരിഞ്ഞ പാൽ. ഓക്കെ, ഇനി നമുക്ക് ഇത് തൈരാവണമെങ്കിൽ നമ്മൾ ഇതിലേക്ക് എന്ത് ചെയ്യണം, തൈര് ഒഴിക്കണം. തൈര് മീൻസ് നമ്മളിപ്പോൾ മൊമ്മേഡ് ഒറ അങ്ങനെ എന്താണ് പറയണത്. അപ്പോൾ നമ്മൾ ഇത് തൈരാവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് മൊമ്മേഡ് ആയിട്ടുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അപ്പോ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അടിച്ച് വെച്ചിട്ട് നമുക്കിത് വെക്കാം. സോ ഇനി നമുക്കിതൊന്ന് ഷേക്ക് ചെയ്യാം. അപ്പൊ പാലും തൈരും മിക്സ് ആവും. അങ്ങനെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം തൈരാവും. സോ ഗൈസ്, ഇങ്ങനെയാണ് നമ്മൾ ഹോം മെയ്ഡ് തൈര് ഉണ്ടാക്കുന്നതോടെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു. സോ അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കുറച്ച് ഡെയിലി വ്ളോഗ്സുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ യാ, അപ്പോൾ ഗൈസ് ഇതുപോലെ നിങ്ങൾ തൈരൊക്കെ വീട്ടിലുണ്ടാക്കുക, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനെക്കാട്ടും നല്ലതാണ്. ബിക്കോസ് നിങ്ങൾ പാല് ഒക്കെ മേടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പാല് കുടിച്ചിട്ട് ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് മാ ഈ ആദ്യമായിട്ട് തൈര് ഉണ്ടാക്കുമ്പോഴേ അതെങ്ങനെ തൈരാവാണ്? പിന്നെ സാധാരണ അല്ലെങ്കിൽ നാരങ്ങാ നീരോ വിനീഗറൊക്കെ ഒഴിച്ചിട്ട് അതിനൊക്കെ ഇടാക്കിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഇത് ഓൾറെഡി കേടായിക്കണല്ലോ പാല്.
അതിപ്പോ സാധാരണ അതന്നെ പറഞ്ഞത് വിനീഗർ പുളിയില്ലേ എന്തെങ്കിലും ഒഴിച്ചിട്ട് കേടാക്കിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പൊ തൈരാവും, ഓൾറെഡി തൈരാവും. പിന്നെ ഇങ്ങനെ അതിന് കുറച്ച് ഒഴിച്ചാൽ മതി, ഒരു പുളി കിട്ടിയാൽ മതി അങ്ങനെ. പിന്നെ അപ്പൊ നല്ല തൈരാവും. അപ്പൊ അങ്ങനെയാണ് എന്നാണ് ഞാനും അപ്പുറത്തെ വീട്ടിലെ ചേച്ചിന്റെ അടുത്ത് കട വാങ്ങിച്ച്, അല്ലെങ്കിൽ കടയിൽ നിന്ന് ബിൽമേന്റെ പാക്കേജ് വാങ്ങിച്ച്. അപ്പൊ നിങ്ങക്ക് അങ്ങനെ ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യാം. ഈ പാലും തൈരും ഒക്കെ വാങ്ങുന്നവരുടെ പ്രത്യേകത ശ്രദ്ധിക്കുന്നത്, നമ്മൾ കഴിയണതും നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു നടന്നു പോവാനോ സൈക്കിളിന്റെ ദൂരത്തോ പാല് വാങ്ങിക്കുക. കാരണം അത് അവർക്കൊരു സപ്പോർട്ടാവും. പിന്നെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ ജി എസ് ടി എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങാം. ഓരോ കടക്കാരുടെ അടുത്ത് നിന്നും നമ്മൾ ജി എസ് ടി. അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ 30 രൂപ ഒക്കെ ആയിട്ടുണ്ട് തോന്നുന്നു പാലിന്. ആദ്യം 25 or 24 ആയിരുന്നു, ഇപ്പൊ 30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ 100 രൂപയ്ക്ക് നമ്മള് ഒരു 5% ജി എസ് ടി കണക്കാക്കിട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ അതിനെക്കാട്ടിൽ എത്രയോ പേരാണ് നമ്മളെ അപ്പുറത്തെ വീട്ടിൽ പാല് വിൽക്കുന്ന ചേച്ചിമാരോ ചേട്ടന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പാല് വാങ്ങിച്ചിട്ട് അവരുടെ തന്നെ മോര് വാങ്ങിച്ചിട്ട് ബാക്കി വരുന്ന പാലോട് നമുക്ക് അതെല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. നല്ല ശുദ്ധമായതും കഴിക്കാം, പിന്നെ കുട്ടികൾക്ക് നല്ല ഇതുമാണ്, ഡെയിലി നമ്മൾ കഴിക്കാൻ കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ നിങ്ങൾ കഴിയുന്നതും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, നല്ല സോ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്താണ് തൈരൊക്കെ ഇങ്ങനെ വീട്ടിലുണ്ടാക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നിങ്ങൾ പാലെടുത്തിട്ട് അതിലേക്ക് വിനീഗറോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഒക്കെ ഒഴിച്ച് പാല് കേടാക്കിയിട്ട് അത് കുറച്ച് ദിവസം വയ്ക്കുമ്പോഴത്തേക്കും അത് പുളിയായിട്ട് കേടാവും എന്നാണ് വെച്ച് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് തൈര് എടുത്തിട്ട് ഒന്നെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ പാലോ ഒക്കെ ഇതാക്കുന്ന നിങ്ങൾ പാല് വീട്ടിൽ നിന്ന് മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇടുന്ന കുറച്ച് തൈര് നമ്മൾ മേടിക്കാം. എന്നിട്ട് ആ തൈരിലേക്ക് പാൽ ഒഴിച്ചിട്ട് അത് പെട്ടെന്ന് തന്നെ തൈരാവും, നല്ല പുളിയുള്ള തൈരാവും. സോ അങ്ങനെയാണ് നമ്മുടെ ഈ തൈരൊക്കെ ഉണ്ടാക്കിയത്. കുറേ ദിവസമായി ഇതിൽ ഇത്ര ആയപ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് വീണ്ടും പാൽ ഒഴിക്കും. ഇനി ഇത്ര ഉള്ളെങ്കിൽ നമ്മൾ ബാക്കി പാലിനെ എല്ലാം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വയ്ക്കും. അപ്പോഴത്തേക്കും ഇതിങ്ങനെ കുറേ. ഓക്കെ ഓക്കെ, ഓക്കെ, നമുക്ക് ബാക്കി നമ്മുടെ കടിയായി നോക്കാം. നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡാൻഡ്രഫ് ഒക്കെ പോകാനായിട്ടുള്ള ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും വർക്ക് ചെയ്യുന്ന ഒരു ഹോം റെമഡി തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഡാൻഡ്രഫ് ഉള്ളവർ ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ബെസ്റ്റ് ടിപ്പാണ്. ഉമ്മച്ചിയുടെ തലയിൽ നല്ല രീതിക്ക് ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. ഉമ്മച്ചി ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്തിട്ടാണ് ഉമ്മച്ചി ഡാൻഡ്രഫ് കംപ്ലീറ്റ്ലി പോയി. ഒരു 4 ദിവസം നമ്മൾ ഒന്ന് 4 ദിവസം നമ്മൾ രാവിലെ ഒന്നാലും നിങ്ങൾ വൈകിട്ട് ഒക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെക്കുക. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മുടെ ടിപ്പ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ കഞ്ഞി കുടിക്കേണ്ടി വരും, അതുപോലെ തന്നെ എന്തെങ്കിലും ചെറുപുളി, ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എണ്ണ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യണമെങ്കിൽ ചിലർക്ക് എപ്പോഴും എണ്ണയൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാമ്പൊക്കെ തേച്ച് റിമൂവ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ എണ്ണ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷാമ്പു തേക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, താളി അപ്ലൈ ചെയ്യുക. അതായിരിക്കും കൂടെ ബെറ്റർ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡാൻഡ്രഫിനും നമുക്ക് റിമൂവ് ചെയ്യാൻ സഹായിക്കും, അതുപോലത്തേക്കും മുടി വളരാനും സഹായിക്കും. അങ്ങനെ ചെയ്യാം. ചെയ്യുന്നത് ദിവസത്തെ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ മുരിങ്ങൻ തന്നെയായിരുന്നു, അതും കഞ്ഞിയുള്ളതാണ്. ഇത് രണ്ടുമാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ രണ്ടും ടിപ്പാണ് ഇതുവരെ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഈ വീഡിയോ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഡേ 3 ഇടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ വീഡിയോ എടുക്കുന്നവരെ രണ്ടെണ്ണം ഇതാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ 2 ദിവസം അപ്ലൈ ചെയ്യുക. 3rd ദിവസം നമ്മൾ ഇനി തേർഡ് ഡേ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇന്ന് ഓക്കെ ഗൈസ്, പിന്നെ നിങ്ങൾക്ക് വീഡിയോ സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ കമൻറ്റ് ബോക്സ് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആകുന്ന രസമുണ്ട്, ഞാൻ ഓഫ് ആക്കുന്നതല്ല കേട്ടോ. നമ്മുടെ യൂട്യൂബ് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആക്കുന്നതാണ്, ഞാൻ എപ്പോഴും എടുക്കും ഓൺ ആക്കും. അപ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നോക്കുമ്പോഴത്തേക്കും യൂട്യൂബ് വീണ്ടും ഓഫ് ആക്കാറുണ്ട്. സോറി ഞാൻ ഓഫ് ആക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൽ സജഷൻസോ അല്ലെങ്കിൽ കമൻറ്റ് ഒക്കെ ഇടാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മുടെ കടി ചൂടോട് കൂടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ചായ നല്ല മണം കിട്ടോ മാങ്ങിഞ്ചിൻ്റെ പുക പോകുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാമോ? അപ്പൊ എനിക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ട്, അത് കാണാമോ ഗൈസ്? സോ ഞാൻ ഈ ക്യാമറ ഈ കയ്യിലായതുകൊണ്ടാണ് ഞാൻ ഈ കൈ വെച്ചിട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിത് കഴിച്ചു നോക്കാം. ഞാൻ സ്പൂൺ വെച്ചിട്ട് എടുക്കാം. ഓക്കെ, മാങ്ങ ഇഞ്ചിയോ എല്ലാം ഉണ്ടാക്കി. ചായ റെഡി? ചായ കട്ടനാണ്. ദീദി വന്നിട്ട് ഇപ്പൊ വെച്ച് കുറച്ച് ദിവസമായിട്ട് ഫുള്ള് കട്ടനാണ്. ഓക്കെ, സോ ഇനി നമുക്കറിയാം നല്ല ചൂടുണ്ടോ എൻ്റെ വായ പോളൂ, പക്ഷെ കണ്ടു കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങ ഇഞ്ചി ഇലയിൽ ഉണ്ടാക്കിയിട്ടുള്ള അട നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, ഐ ഡോണ്ട് ടേക്ക് എ ലിറ്റിൽ ബിറ്റ് ഓഫ് ഇറ്റ്. ഓക്കെ, കുറച്ച് എടുത്തിട്ടുള്ളൂ മാങ്ങ ഇഞ്ചിന് വേണം. ഒരു ഫ്ലേവർ ഉണ്ട് മാങ്ങ ഇഞ്ചിൻ്റെ, എനിക്ക് മാങ്ങയുടെ ഒരു ഫ്ലേവറും മനസ്സിലാക്കും. ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ, ഒന്നും ആയില്ല.
നല്ല മാങ്ങിൻ്റെ ഫ്ലേവർ ഉണ്ട്. നിങ്ങൾക്ക് മാങ്ങിൻ്റെ അച്ചാർ ഇഷ്ടം കേട്ടോ. സംഭവം നല്ല രസമുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. അപ്പത് മാറ്റി മഞ്ഞളല്ലേ മഞ്ഞള് കഴിഞ്ഞു. നമുക്ക് നല്ല ചൂടുണ്ടല്ലേ. ചായ ചൂട് നല്ല ചൂട്. ഇവൾക്ക് ഇഷ്ടമായെന്ന് ആരും ഇഷ്ടമായിട്ടില്ല അവൾ കേൾക്കൂല്ല. വെറും തീറ്റപ്പുള്ളിയാണ്. തീറ്റപ്പുള്ളിയാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നോക്കുക. അവർക്കാണ് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ പറയാൻ പറ്റില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ ഇഷ്ടമില്ല. മീൻ ഇഷ്ടമല്ല. ഇല്ല കൈപ്പങ്ങ ഇഷ്ടമല്ല. കൈപ്പങ്ങ പൊരി ഇഷ്ടം പക്ഷെ കുറേ ഇഷ്ടമല്ല. ഇവിടെ കൈപ്പങ്ങ പൊരി ഉണ്ടാക്കില്ലല്ലോ. എനിക്കൊന്നും ഇഷ്ടമുള്ളത് ഉണ്ടാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കയ്പ്പം കാട്ടിട്ടുണ്ടാക്കും. അതിന്റെ ചെറുതാണ് എന്തൊരു വലിയ സ്പൂൺ മാം. എനിക്ക് വലിയൊരു സ്പൂൺ ഒന്നും എന്റെ കുഞ്ഞുമാരെ കൊള്ളുന്നില്ല. നമുക്ക് അറിയാല്ലേ അല്ലോ. അത് ഞാൻ പോയി. അപ്പൊ സജോ സാറില്ല. ഞാന് മിസ്സിനോട് ഫസ്റ്റ് ഇന്റർവ്യൂ തന്നെ പറഞ്ഞു മറക്കാതെ വാങ്ങണം. വേണ്ട മിസ് ലാസ്റ്റ് ഇന്റർവ്യൂ മേടിച്ചാ പോരെ. അല്ലെങ്കിൽ ബുക്കിലൊക്കെ കണ്ടുകൊണ്ട് ആകെ എന്തായാലും ജസ്റ്റ് ഞാൻ മേടിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ഇന്റർവ്യൂ തന്നെ മേടിക്കാന്ന്. അപ്പൊ ഇന്റർവ്യൂലെ ബെല്ല് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ ബെല്ലടിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ ഓഫീസിൽ ചെന്നപ്പോ അവിടെ സജോസ് അറിയില്ല. അപ്പൊ പിന്നെ ഞാൻ എന്താക്കി കുറച്ചേരം വെയിറ്റ് ചെയ്തു. പിന്നെ എനിക്ക് നിഷാന്ത് മിസ്സിനെ അടുത്തിട്ട് അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഓടിയത് അത് നാളെ വിളിക്കാം. നാളെ വെള്ളിയാഴ്ച അല്ലേ. സ്കൂളിൽ പുതിയ സംഭവം ഉണ്ട് മാം. ഇതില്ല എന്താണ് എല്ലാ ദിവസവും എന്താ പറയാ അവിടെ ഇതുണ്ട് നോട്ടീസ് ബോർഡ് ഇല്ലേ. അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് വെക്കും ജനറൽ നോളജിലെ. എന്നിട്ട് എന്ന് കുട്ടികൾ എന്ത് അഞ്ച് ആ ക്വസ്റ്റ്യൻസ് എഴുതിയിരിക്കുക. നവംബർ 9-ാം തീയതിയോ 50-ാം 19-ാം എറ്റേ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതിയിട്ട് അതിന്റെ ടെസ്റ്റ് ഉണ്ടാവും. എത്ര 100 മാർക്കിനോ 100 മാർക്കിനോ തോന്നുന്നത്. ഈ ക്വസ്റ്റ്യൻസും പിന്നെ എന്താണ് ഡെയിലി പത്രം വായിക്കാം. ആ പത്രത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അങ്ങനെ 25% ഈ 100-ൽ 25% ക്വസ്റ്റ്യൻസ് ന്യൂസ് പേപ്പറിൽ നിന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നിട്ട് പിന്നെ 100-ൽ 100 മാർക്ക് കിട്ടുന്നവർക്ക് മാഡത്തിന്റെ ആകെ ഗോൾഡ് പോയി. ഞാൻ ഒറിജിനൽ ഒറിജിനൽ ഞാൻ ഒരു 10 കിട്ടിയ മാഡത്തോട്ട് മാഡം സ്കൂളിൽ വിൽക്കേണ്ടി വരും. ഈ ഗോൾഡ് പോയിന് അത്ര വരെ ഉണ്ടാവുമ്മ ഒറിജിനൽ തന്നെയാണ് മാഡം സ്പോൺസർ ചെയ്തോ. ഞങ്ങള് കുറച്ച് സിമ്പിൾ ക്വസ്റ്റ്യൻസ് കുറച്ച് സിമ്പിൾ ഒന്നല്ലേ. ഞങ്ങൾക്ക് ഓഫ്ലൈൻ ആണ് സ്കൂൾ വരും. ആറാം തീയതി എക്സാം വരും. ആ എക്സാം എഴുതി കഴിഞ്ഞിട്ട് എന്താണ് ഞങ്ങൾക്ക് ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷനിൽ എക്സാം എഴുതി കഴിഞ്ഞിട്ടുണ്ടോ എക്സാമിന് മുമ്പ് നോട്ടിഫിക്കേഷൻ വരും. അതിൽ നമ്മള് എന്തൊക്കെ നമ്പറോ എന്തൊക്കെ ഇതൊക്കെ ഐറ്റം ഉണ്ടാവും എന്തൊക്കെ ഉണ്ട് അപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ട് ആകാശ് അപ്പൊ ടെസ്റ്റ് ഉണ്ട്. അതില് എന്താ മോക്കൽ ടെസ്റ്റോ അങ്ങനെ എന്തോ ഉണ്ട് 5 4 ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ 4 എഴുതാം. ആ 4 എഴുതി കഴിയുമ്പോൾ ഇവര് ഞങ്ങളുടെ സ്കൂളിൽ വന്ന് നടത്തുന്ന ടെസ്റ്റ് ഇല്ലേ ആ ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഏകദേശം ഒരു ഇതുണ്ടാവും ഐഡിയ ഉണ്ടാവും. അപ്പൊ അത് എഴുതാണെങ്കിൽ നമുക്ക് അവിടെ നടത്തുന്ന എക്സാം ഈസി ആയാലും സ്കൂളിൽ അത് നടത്തിയിട്ട് അതിന്റെ പേർക്ക് കുഴപ്പമില്ലാതെ നല്ല മാർക്കുള്ള കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് എന്താണ് അതല്ലേ അതൊന്നാണ് തോന്നുന്നു. ഓ നിനക്ക് കുഴപ്പം തരും. ഇപ്പൊ സെലക്ഷൻ കിട്ടി. ഈ സെലക്ഷൻ കിട്ടി കഴിഞ്ഞാലേ
വിളിയോട് വിളി അല്ലല്ല ഏതൊരു പരീക്ഷ ഇവര് പറഞ്ഞതാണ് ആ എക്സാം എഴുതിയിട്ട് ഇവര് കുട്ടികളെ സെലക്ട് ചെയ്യും നല്ല മാർക്കുകൾ ലക്കി ഡ്രോയിലൂടെ കിട്ടുന്ന അഞ്ചു പേർക്ക് നാസയ്ക്ക് ട്രിപ്പ് അഞ്ച് ദിവസം ട്രിപ്പ് പാരന്റും കുട്ടി അഞ്ചു ദിവസം ഒരു ചെലവില്ല ഫ്രീ എങ്ങനെ ഞങ്ങൾക്ക് കിട്ടുമല്ലോ ഇങ്ങനെയുള്ള എക്സാം നടത്തും നടത്തിയിട്ട് ഇവരെന്ത് ചെയ്യും ഇവർക്ക് അവർ ദേശീയനെക്കാട്ടിലും മാർക്കുള്ള കുട്ടികളെ അവർ വിളിക്കും വിളിച്ചിട്ട് അവരിങ്ങനെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അതിലേക്ക് കൊണ്ടുവരും നമ്മൾക്ക് ചേരാനൊക്കെ ആഗ്രഹമുണ്ടാവും പക്ഷെ നമ്മളടുത്ത് അത്ര പൈസ നമ്മൾ നേരിട്ട് ചേരൂലേ അതാണ് വലിയ കുഴപ്പം ഇപ്പം സയൻസ് എന്താ ദീപിക എക്സാം എഴുതി കിട്ടിയേ എന്തോ മഞ്ചേരിത്തെ ജെ എസ് എസിന്റെ സ്കോളർഷിപ്പിന്റെ എക്സാമില് 16,000 കിട്ടി ഇവളുടെ കുട്ടികൾക്ക് പക്ഷേ ദീപിക്ക് കിട്ടിയിട്ട് എന്താ കാര്യം അവര് അവർക്ക് 50% ഫീ അടച്ചാൽ മതി ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാനുള്ളൂ 60,000 അതിന് ഞങ്ങൾക്കുള്ള എക്സാം ആണോ ടെൻത്തിന്റെ എക്സാം ആണോ ഏതൊരു എക്സാം എന്നിട്ട് വേറെ ഇതൊന്ന് ലേറ്റ് അതല്ല ലേറ്റ് തന്നെ ഞങ്ങൾ തിരുപ്പതി നടക്കാൻ എന്താ എന്താണ് വേറെ എന്താ പറഞ്ഞിട്ടാണെങ്കിൽ അയ്യോ ഞാനേ ഉപ്പേ കഴിയട്ടെ ഒരു അടുത്ത കൊല്ലണ്ടല്ലോ നമ്മളെ സ്കൂൾ ക്ലാസ് എടുക്കുന്നു അവകാശമില്ല 8th 9th പിന്നെ അല്ലാതെ ഇന്റർനാഷണൽ സ്കൂൾ വെച്ചിട്ട് അവിടെ ഒരു 10 കുട്ടികളോ 15 കുട്ടികളോ പഠിച്ചാൽ മതി അത് സി ബി എസ് ഇ സ്കൂളും ഗവൺമെന്റ് സ്കൂളും പറഞ്ഞാൽ എന്താ വെച്ചാല് കുറച്ച് ഇംഗ്ലീഷ് എനിക്ക് സ്കൂൾ മാറ്റാൻ ഭയങ്കര ആഗ്രഹമാണ് അതുകൊണ്ട് മാറ്റും മാറ്റാതെ ഇരിക്കാനല്ലോ കുറച്ചുകൂടി ബേസ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോ ആ സ്കൂൾ പഠിപ്പിച്ചത് ഗവൺമെന്റ് സ്കൂളൊക്കെ സുഖല്ലേ ഫീസ് ഒന്നും കൊടുക്കാതെ കഴിഞ്ഞിട്ട് പഠിക്കാമല്ലോ ഇതിപ്പോ ഫീസൊക്കെ ഉണ്ടാക്കി പഠിക്കണേ അങ്ങനെയല്ല ഞാൻ എല്ലാ കച്ചറകളും അങ്ങനെയല്ല ഞങ്ങൾ ക്ലാസ്സിലുണ്ടോ ക്ലാസ് തന്നെ ഞാൻ അത്യാവശ്യം സൈലന്റ് അങ്ങനെയല്ല ക്ലോസ് നോക്കി ഇപ്പൊ ഞാൻ കുറച്ച് നല്ല കൂട്ടി ആ എക്സാമിന് മാത്രം മീറ്റിംഗ് അതല്ല എല്ലാ സ്കൂളും പിന്നെ ഫീസിന്റെ പ്രശ്നങ്ങളുണ്ട് നമ്മള് നമ്മുടെ സ്കൂൾ മാത്രമല്ല അങ്ങനെ എല്ലാ സ്കൂളുകളിലും ഉണ്ട് ഫീസ് കൊടുത്താലും പേപ്പർ ഇടുള്ളൂ അപ്പൊ പിന്നെ എല്ലാ പേരൻസ് എന്തായാലും ഫീസ് കൊടുക്കല്ലോ അങ്ങനെയൊന്നുമില്ല പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പാക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് ടൂർ പോകുന്ന നിങ്ങൾ നവജ്യോതിന് മെസ്സേജ് അയച്ച് ഇൻസ്റ്റാഗ്രാമിൽ നവജ്യോതിന് ഐഡി പ്രൊഫൈല് ടൂറിസം പാക്കേജിലൊക്കെ നോക്കും എയർപോർട്ട് റിലേറ്റഡ് മാനേജ്മെന്റ് എന്ത് റിലേറ്റഡ് ഉണ്ടെങ്കിലും അങ്ങനത്തെ ബന്ധപ്പെട്ടുള്ള എല്ലാം നിങ്ങൾ അപ്പൊ നിങ്ങൾക്ക് ട്രിപ്പ് പോകണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം എടുക്കും നവജ്യോതി എടുക്കും കോൺടാക്ട് ചെയ്യും ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം ഐഡി എന്താ ഡിസ്ക്രിപ്ഷൻ എത്രനാളാ ഡിസ്ക്രിപ്ഷനിൽ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നല്ലോ വെറും പിന്നെ 1.83K സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഞാൻ പിന്നെ പൊന്നുണ്ടി പറഞ്ഞു
സമ്മതിച്ചാല് രാവിലെ ഞങ്ങള് കേറി ചെല്ലുന്നു ക്ലാസ്സില് സാധാരണ ഞങ്ങൾക്ക് ഫസ്റ്റ് പീരീഡ് ആയിരുന്നു ഫിസിക്സ് ഫിസിക്സ് പീരീഡ് എന്ന് തോന്നുന്നതാണ് ഫിസിക്സ് ഒന്ന് അടിപൊളി ക്ലാസ് എടുത്ത് ക്വസ്റ്റിനെ ചോദിച്ചാൽ പിൻ ഡ്രോപ്പ് സയൻസ് ആയിരുന്നു ചെയ്യും അപ്പൊ പുറത്ത് നോക്കിയാൽ നമുക്ക് ഞാൻ എപ്പോഴും ക്ലാസ് നല്ല കാറ്റ് വെക്കും ഫസ്റ്റ് ആയിരുന്നു നല്ല കാറ്റ് വെക്കും എന്നിട്ട് മല അതിന്റെ മോളെ മലന്റെ വ്യൂ എന്ന് പറഞ്ഞാലോ നമുക്ക് ബോളിക്കും ക്ലാസ് ഇരുന്നാൽ അതിനൊക്കെ നോക്കി അങ്ങനെ ഇരുന്നാണല്ലോ അത്രയും രസമാണ് മലയാണ് പുറത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുക അത് സാറ് ക്വസ്റ്റിനോട് ചോദിച്ചു നമ്മളല്ലേ ഉത്തരം കൂടുതലൊക്കെ പറയും അപ്പൊ അയാൾ മോചിപ്പിക്കും ആൻസർ ആണ് മോചിപ്പിക്കും അയാൾ നമ്മൾ ക്വസ്റ്റ് ചോദിച്ചു ഭയങ്കര ഡയലോഗ് എടുക്കാണ്ട് നിൽക്കുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ആൻസർ ആണ് മോചിപ്പിക്കും അതാണ് അപ്പൊ അങ്ങനെ ഫിസിക്സ് പീരീഡ് കഴിഞ്ഞു പിന്നെ കിട്ടുള്ള ഫസ്റ്റ് രണ്ട് മൂന്ന് വീട് നാലയാൾ വന്ന് മലബരം ഇറങ്ങി പിന്നെ കോമേഴ്സ് തൊട്ടും സയൻസ് ഒക്കെ പുറത്ത് എന്താ ഇവിടെ പ്രധാന കേൾക്കുന്നത് എത്രയുള്ളൂ കഴിഞ്ഞിട്ടുള്ളൂ ഫുൾ പുറത്താണ് രഞ്ജു ഒക്കെ പീരാങ്ങനെ പോയിട്ടോ അത് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഫ്രീ ഒക്കെ പറഞ്ഞു മിസ് ക്ലാസ് വന്നു ഇംഗ്ലീഷ് മിസ് വിത്തോ കുറച്ച് തിരിച്ചെത്തി ഇംഗ്ലീഷ് പീരീഡ് മിസ് വന്ന് മിസ് പ്രൊജക്ടറിന് ഇത് കാണിച്ചാൽ വേണ്ടിയാണ് മിസ് സെറ്റ് ചെയ്യാൻ ഞങ്ങൾ ബാക്ക് പോയിട്ട് ബെഞ്ച് കൊട്ടി പാട്ടൊക്കെ പാടി ഫുള്ള് മിസ് ക്ലാസ് ഉണ്ട് ഞങ്ങൾ ഫുൾ കൊട്ടിപ്പാട്ട് പാടാം ക്ലാസ് ജനലൊക്കെ കടച്ച് കോമേഴ്സ് ഇട്ട് ജനൽ വന്ന് തട്ടുക ഒരു പുറത്ത് ഡിസ്റ്റർബ് ചെയ്യാൻ അവർക്ക് മിസ് വന്നിട്ടില്ല എന്നിട്ട് ഫുള്ള് ഞങ്ങൾ പാട്ടൊക്കെ പാടില്ല തൊണ്ടേ തൊച്ചൊക്കെ പോയി അത്രയും പാട്ടാടാം ഒരു ബെഞ്ച് പത്തനെ എടുത്തിട്ടാക്കി ഇരുന്ന് അപ്പുറത്ത് നിന്നിട്ട് ഇരുന്ന് കൊട്ടി പാട്ടൊക്കെ പാടും മിസ് കുറവ് ചെയ്താൽ ഞങ്ങൾ മൈൻഡാക്കില്ല ഞങ്ങൾ പിന്നെ പാട്ടാടി എല്ലാ പാട്ടും അറിയണ പാടാ എന്നിട്ട് എന്നിട്ട് ജനൽ തുറന്നപ്പോ മറ്റേത് പ്രൊജക്ടർ കാണിച്ചു കഴിഞ്ഞാൽ ജനൽ അടുക്കള മുന്നേ എല്ലാവരും എന്ത് പുറത്തുനിന്ന് ഇങ്ങനെ മറ്റേ കോമേഴ്സിന്റെ ഉള്ളിൽ കയറി തല്ലിയ പോവുക വെറുതെ പിന്നെ പിന്നെ പിന്നീട് രണ്ടര മുതൽ നാലര വരെ പുറത്ത് ബാലുകൾ ക്യാമറ ഇട്ടോടെ പ്രിൻസിപ്പൾ എപ്പോൾ ഞാൻ കാണാം പുറത്ത് നിന്ന് നല്ല മഴ പെയ്ത് മലന്റെ മേലേക്ക് ക്ലൗഡ്സ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുക ക്ലൗഡ്സ് ഫ്ലോട്ട് ചെയ്യുന്ന വെച്ചാൽ ആ മലന്റെ മേലെ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകാതെ തോന്നുക അത്ര ഭംഗി മഴയിലേക്ക് വലിയ വലിയ ഡോസ് ഇങ്ങനെ പെയ്ത് ചീറ്റിൽ അങ്ങനെ എടുക്കുക കുട്ടികൾ ഫുള്ള് നിരന്ന് ബാലുകളിൽ നിൽക്കുക എന്നിട്ട് കുറെ കോമേഴ്സ് ഇവിടെ കുറെ സയൻസ് കുട്ടികൾ അവിടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പേര് ചോദിച്ചു കുറെ അപ്പോഴെ കമ്പനി കാണത് കുറെ പേര് ചോദിച്ചു പിന്നെ അയാളെ തൊട്ട് മേലെ ടർസാണ് അപ്പോൾ ആ ടർസിൽ നമുക്ക് സ്റ്റെപ്പ് പോയി പണി നടക്കുന്നതാണ് എന്നിട്ട് അങ്ങോട്ട് കുറെ പേര് കയറി പോയി അവിടെ നിന്ന് പിന്നെ ഇറങ്ങി വരും ടർസിനെ മേലേക്ക് പോകും മഴയൊക്കെ കൊണ്ട് മറ്റേ ആദ്യം നിന്നാണ്ട് മഴയുടെ വടക്കി ഓരോരുത്തരുടെ മുഖത്തൊക്കെ ആക്കി ചിമ്മീൻ അല്ല സാർ രണ്ടു മണിക്കൂർ പോയി തന്നെ അറിഞ്ഞു കേട്ടോ അതിന് ഇടയ്ക്ക് കോമേഴ്സ് കുട്ടികളൊക്കെ വന്ന് അമലിന്റെ പേരൊക്കെ ചോദിച്ചു അതിന്റെ പേരെ നമുക്ക് അമലാണ് സിംഗിൾ ആണോ കമ്പ്യൂട്ടർ ആ അതിനുള്ളത് അപ്പൊ നേ ഇക്കൊന്നല്ല വേറെ തന്നെ ആയിക്കാണോ പോയിട്ട് ഫുൾ പേര് ചോദിച്ചാൽ എന്റെ വെക്കുന്നത് ഓളെ അച്ഛനും വിളിച്ചത് ഞങ്ങൾ പോയി കൂക്കി ഞങ്ങൾക്ക് വെറുതെ പോയി ഞങ്ങൾ തല്ലുണ്ടാക്കും കാട്ടിയെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കാട്ടിയതാറോ അങ്ങനെ എന്നിട്ട് ഫുള്ള് വാർത്താനൊക്കെ പറഞ്ഞ് കുറെ പുതിയ പുതിയ കുട്ടികളെ വെച്ചിട്ടുണ്ട് കോമേഴ്സ് എന്നിട്ട് അറബി പീരീഡും മീൻസ് അറബിയുടെ ലാംഗ്വേജ് പീരീഡ് മലയാളം സെപ്പറേറ്റ് ആയിരിക്കും കുറെ കുട്ടികൾ മിക്സ് ആക്കിയിരുന്നു മലയാളത്തിൽ കുറെ കുട്ടികൾ അറബി അറബി തൊട്ട് മലയാളത്തിൽ അത് ഒരു അറ്റൻഡൻസ് ഞങ്ങൾക്ക് അറ്റൻഡൻസ് രജിസ്റ്റർ ഉണ്ടാക്കും ലാംഗ്വേജിന് അത് വരെ ഉള്ളത് ഈ ഒരു മദ്രസിൽ പഠിച്ചതേ അറബി മലയാളാണ് അതല്ല അറബി അല്ല ബുക്ക് സിമ്പിളാ വേർഡ് മീനിങ് എന്താ മലയാളൊക്കെ എന്തൊക്കെ ഒരു തേങ്ങ അറിയാം അതൊക്കെ ഞാൻ പൊട്ടി വന്നു ഇമ്പ്രൂവ്മെന്റ് ഒന്ന് മലയാളം കെമിസ്ട്രി മൂന്നാമത്തെ ഇപ്പൊ മലയാളമാണ് ഇംഗ്ലീഷ് ആണോ ഡൗട്ടാണ് ഇംഗ്ലീഷ് മലയാളം ഇംപ്രൂവ്മെന്റ് ചെയ്തിട്ടാണ് ഇത് കഴിയില്ലല്ലോ മാത്രം സ്കോർ ആക്കി കഴിയില്ലല്ലോ കുട്ടികളുടെ മലയാളം അപ്പൊ ഇംഗ്ലീഷ് ആക്കോ ഡൗട്ടിലാണ് ഒക്കെ ഇല്ല ഞങ്ങൾ അതിന്റെ അടുത്ത് കൊറേ കൊച്ചു ടിവിയിൽ പാട്ടൊക്കെ പാടി മായക്കണ്ണൊക്കെ പാടി നമ്മുടെ മായക്കണ്ണ് പിന്നെ മെറ്റിമിസിനൊക്കെ കുറെ ഉപദേശം മീനിയാതെന്ന് പറയുന്നത് പിള്ളേരാണ് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല സിലബസിനോട് അല്ല അത് അതിന് പൊട്ടിക്കണ ഞങ്ങൾ എസ്റ്റോട് പറഞ്ഞിപ്പിച്ചിട്ട് അപ്പൊ നല്ല അങ്ങനെ നല്ല അമ്മേന്റെ അതാണ് അതാണ് അവരെ സംബന്ധിച്ച് വലിയ പറഞ്ഞു പിന്നെ നാലു ഹസ്ബൻഡ് കിട്ടി പോയില്ലേ അതുപോലെ
വേറെ കുട്ടികൾ പ്ലസ് വണ്ണിന് പോയിട്ടൊന്നും ഇല്ല. പേ ക്യാബിൽ എത്ര കയറി കുട്ടികൾ ഞങ്ങൾ അത്ര വേറെ ഞങ്ങൾ വെച്ച് ഞാനൊന്നല്ല ഞാൻ ഒരു കയറി വെള്ളത്തിച്ച് പുറത്ത് കറിയിട്ട് കറിയിട്ട് നവംബർ 15th ഓർമ്മയുള്ളൂ. ഇനി ചേട്ടൻ നല്ലതൊക്കെ വരും രാത്രി കിടക്കാൻ. ഞാനും എന്റെ കുഞ്ഞിയും അടി കൂടുന്നത് കാണണോ? എന്നാ വീട്ടിൽ 24 മണിക്കൂർ ക്യാമറ സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ബൈ ഗൈസ്. ചക്കട എന്ത് മാങ്ങടെ.